എല്ലാം സ്മാർട്ടാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സ്മാർട്ട് ഫോൺ, സ്മാർട്ട് ടി വി, അല്ലെങ്കിൽ സ്മാർട്ട് സിറ്റി, അതുപോലെ നമുക്ക് പഠനവും സ്മാർട്ടാക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഈ ഒരു സ്മാർട്ട് വർക്ക് അല്ലെങ്കിൽ സ്മാർട്ട് സ്റ്റഡി എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങളുടെ ഹാർഡ് വർക്ക് കുറച്ച് കണ്ടുകൊണ്ട് ഒരിക്കലും ചെയ്യരുത്. ഹാർഡ് വർക്കിന് പകരം സ്മാർട്ടായിട്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഉറപ്പായിട്ടും നമുക്ക് വായിക്കേണ്ടുന്ന ബുക്കുകൾ ഫുള്ളായിട്ട് നമ്മൾ വായിച്ച് തന്നെ ആകണം. പക്ഷേ നമുക്കത് കൂടുതൽ സമയത്തേക്ക് ഓർത്തിരിക്കാനും കൂടുതൽ നല്ല രീതിയിൽ എക്സാമിനത് അപ്ലൈ ചെയ്യാനും വേണ്ടിയിട്ട് കുറച്ച് സ്മാർട്ടായ കാര്യങ്ങൾ ചെയ്ത് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ആ ഒരു മൂന്ന് കാര്യങ്ങളോട് നിങ്ങൾക്ക് പഠിക്കുന്ന കാര്യങ്ങൾ കുറച്ച് എഫക്റ്റീവായിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. കൂടുതൽ പേരിലേക്ക് അത് എത്തണമെങ്കിൽ അത് വളരെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞതിൽ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ടോപ്പ് ടു ബോട്ടം അപ്രോച്ച്, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കമ്പാരിസൺ സ്റ്റഡി, മൂന്നാമത്തെന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ സ്റ്റഡി. അപ്പോൾ അത് എന്താണെന്ന് നോക്കാം. ടോപ്പ് ടു ബോട്ടം അപ്രോച്ച്, നമ്മൾ വായിക്കുന്ന കണ്ടൻറ്റിനെ പറ്റി നല്ലൊരു രീതിയിലുള്ളൊരു ഐഡിയ ക്രിയേറ്റ് ചെയ്യണം. സി, ടോപ്പ് ടു ബോട്ടം എന്ന് പറയുമ്പോൾ ഒരു മൗണ്ടിൻ്റെ താഴെ നിന്ന് നമ്മൾ മുകളിലോട്ട് നോക്കുന്നതും മുകളിൽ നിന്ന് താഴോട്ട് നോക്കുന്നതും തമ്മിലുള്ള വ്യത്യാസമാണ് ടോപ്പ് ടു ബോട്ടം അപ്രോച്ച് എന്ന് പറഞ്ഞാൽ. കൂടുതൽ വിസിബിലിറ്റി ഉണ്ടായിരിക്കുന്ന എപ്പോഴും ടോപ്പ് ടു ബോട്ടമാണ്. അപ്പോൾ എന്താണ് കൂടുതൽ വിസിബിലിറ്റി? ഒരു എക്സാമ്പിൾ ഞാൻ പൊളിറ്റിയിൽ നിന്ന് എടുക്കാം. അപ്പോൾ പൊളിറ്റിയിൽ നിന്ന് ഒരു എക്സാമ്പിൾ എടുക്കുമ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു ഭാഗം, അതായത് ഫണ്ടമെൻ്റൽ റൈറ്റ്സിൻ്റെ ഒരു ഭാഗം, ഇത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവണം. 14 മുതൽ 32 വരെയുള്ള ആർട്ടിക്കിളാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ പല ഘട്ടങ്ങളായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റും, അങ്ങനെ മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ യൂണിയൻ എക്സിക്യൂട്ടീവ്സിനെ പറ്റി പഠിക്കുകയാണ്. ഇപ്പോൾ പ്രസിഡൻ്റ് ഓഫ് ഇന്ത്യയെ പറ്റി പഠിക്കുമ്പോൾ പ്രസിഡൻറ്റ് ഏത് ആർട്ടിക്കിളാണ് പ്രസിഡൻറ്റിനെ പറ്റി പറയുന്നത്, ഏതാണ് റിമൂവലിനെ പറ്റി പറയുന്നത്, എത്ര ആർട്ടിക്കിളുണ്ട്. അപ്പോൾ പ്രസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ആർട്ടിക്കിൾസ് നമ്പേഴ്സ് ഏതൊക്കെയാണ്, ഏതൊക്കെ വിഭാഗത്തിൽപ്പെട്ടതാണ്, അങ്ങനെ ഒരു ടോപ്പ് ടു ബോട്ടം അപ്രോച്ച് നമ്മൾ കൊടുക്കണം. അതുപോലെ ഹിസ്റ്ററിയാണ് പഠിക്കുന്നതെങ്കിൽ എന്താണ്, ബ്രിട്ടീഷ് ഇന്ത്യ ടൈമിൽ ആക്ട്സ് ആണ് പഠിക്കുന്നതെങ്കിൽ 1773 റെഗുലേഷൻ ആക്ട് മുതൽ ഇൻഡിപെൻഡൻസ് ആക്ട് വരെയുള്ള ഘട്ടങ്ങൾ എത്രയാണ്, ഏതൊക്കെ ആക്ട് ഉണ്ടായിരുന്നു, അത് അറിഞ്ഞു വെച്ചുകൊണ്ട് ഓരോ ഘട്ടങ്ങളിലും വന്ന ചേഞ്ചസ് മനസ്സിലാക്കി പഠിക്കുക. ഓക്കെ, അങ്ങനെ അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ലോർഡ്സിനെ പറ്റി പഠിക്കുമ്പോൾ ആദ്യം മുതൽ എന്താണ് ക്യൂൻസ് പ്രൊക്ലമേഷൻ വരെയുള്ള ഏതൊക്കെ പ്രഭുക്കന്മാരാണ് ഉണ്ടായിരുന്നത്, അതിന് ശേഷം ഉണ്ടായിരുന്ന ആരൊക്കെയാണ്, വൈസ് റോയ്സ് ആരൊക്കെയാണ്, ആ രീതിയിൽ ഫുള്ളായിട്ടൊന്ന് മനസ്സിലാക്കിയിട്ട് പഠിക്കുക. ജിയോഗ്രഫിയിലാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ സ്ട്രക്ചർ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ഏതൊക്കെ തരത്തിൽ, ഇപ്പോൾ മൗണ്ടെയ്ൻസ് അല്ലെങ്കിലാണ് റിവേഴ്സ് ഐലൻഡ്സ്, അങ്ങനെ ഒരു മൊത്തത്തിലുള്ളൊരു കാര്യം മനസ്സിലാക്കിയതിന് ശേഷം അതിനകത്ത് ഇറങ്ങി പഠിക്കുക, കൂടുതൽ വിസിബിലിറ്റി ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കമ്പാരിസൺ സ്റ്റഡി. കമ്പാരിസൺ സ്റ്റഡി ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നത് പൊളിറ്റി പോലുള്ള സബ്ജക്റ്റ് അല്ലെങ്കിൽ ഹിസ്റ്ററി പോലുള്ള സബ്ജക്റ്റാണ് ഏറ്റവും കൂടുതൽ കമ്പാരിസൺ. നമുക്ക് ജോഗ്രഫിയിലൊക്കെ ഉപയോഗിക്കാം, ഓരോന്നായിട്ട് പറയാം. അപ്പോൾ പൊളിറ്റിയിലാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ യൂണിയൻ എക്സിക്യൂട്ടീവിൻ്റെ കാര്യം നോക്കുമ്പോൾ പ്രസിഡൻറ്റിൻ്റെ കാര്യം പഠിക്കുമ്പോൾ, പ്രസിഡൻറ്റിൻ്റെ ആർട്ടിക്കിൾ റിമൂവൽ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ സെയിം ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. വൈസ് പ്രസിഡൻറ്റ്, അപ്പോൾ വൈസ് പ്രസിഡൻ്റ് എങ്ങനെയാണ് പുള്ളിയുടെ ആർട്ടിക്കിൾസ് വരുന്നത്, പുള്ളിയുടെ ഫങ്ഷൻസ് എങ്ങനെയാണ് പറഞ്ഞാൽ കമ്പാരിസൺ. അതേപോലെ വരുന്നൊരു പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഗവർണറാണ്. ഓക്കെ, അപ്പോൾ ഇന്ത്യക്ക് എങ്ങനെയാണോ പ്രസിഡൻറ്റ്, അതുപോലെ സ്റ്റേറ്റിന് എങ്ങനെയാണോ ഗവർണർ, ഇത് തമ്മിലുള്ളൊരു കമ്പാരിസൺ. അതുപോലെ പ്രൈം മിനിസ്റ്ററെ പറ്റി പഠിക്കുമ്പോൾ അതിന് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ചീഫ് മിനിസ്റ്ററുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് പഠിക്കുക. സോ ഈ തരത്തിലുള്ളൊരു കമ്പാരിസൺ, സുപ്രീം കോടതി ജഡ്ജിനെ പറ്റി പഠിക്കുമ്പോൾ ഹൈക്കോടതി ജഡ്ജുമായിട്ട് അത് കമ്പയർ ചെയ്ത് പഠിക്കുക. സോ ഇത്തരത്തിലുള്ളൊരു കമ്പാരിസൺ സ്റ്റഡി വളരെ ആവശ്യമാണ്. ഇപ്പോൾ പൊളിറ്റി വിട്ടിട്ട് നമുക്ക് ജോഗ്രഫി നോക്കുമ്പോൾ ഒരു റിവർ, ഇപ്പോൾ ബ്രഹ്മപുത്ര റിവറിനെ പറ്റി പഠിക്കുമ്പോൾ അല്ലെങ്കിൽ നർമ്മദ റിവറിനെ പറ്റുമ്പോൾ തമ്മിൽ കമ്പയർ ചെയ്ത് പഠിക്കാം. ഇതിൻ്റെ കോഴ്സിൻ്റെ ലെങ്ത്, ഇത് എവിടെ ഉത്ഭവിച്ച് എവിടെ അവസാനിക്കുന്നു, ഇതിനിടയിലുള്ള ഹൈഡ്രോ ഇലക്ട്രിക് പവറുകൾ, അങ്ങനെ കമ്പയർ ചെയ്ത് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ദിസ് എ കമ്പാരിസൺ സ്റ്റഡി. നമ്മുടെ പഠനത്തോടൊപ്പം തന്നെ ഇത് കമ്പയർ ചെയ്യാനും കൂടെ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ നല്ല ഐഡിയസ് ഉണ്ടാവും ഇതിനെപ്പറ്റി. ഓക്കെ, നല്ലൊരു വ്യത്യസ്തമായൊരു ഡയമെൻഷനിലൂടെ നമുക്കത് നോക്കിക്കാണാനും നമുക്ക് അത് ആൻസറിലോട്ട് കൊണ്ടുവരാനും ഒക്കെ സാധിക്കും. മൂന്നാമത്തെ പറഞ്ഞത് ടേബിൾ വരച്ചുള്ള സ്റ്റഡിയാണ്. ടേബിൾ സ്റ്റഡി എന്ന് പറയുമ്പോൾ ടേബിൾ ഇരുന്നുള്ളൊരു പഠനം വിചാരിക്കരുത്. അപ്പോൾ ടേബിൾ സ്റ്റഡി എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങൾ പൊളിറ്റിയിൽ നിന്നാണെങ്കിൽ ബില്ലുകൾ പാസ്സാക്കുന്നതിന് പല മെത്തേഡ്സ് ഉണ്ട്. സിമ്പിൾ മെജോറിറ്റി ഉണ്ട്, സ്പെഷ്യൽ മെജോറിറ്റി ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ടേബിളാക്കി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. അതുപോലെ GDP എന്താണ്, GNP എന്താണ്, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ എക്കണോമിക്സിലൊരു ടേബിൾ വരച്ച് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ക്ലാരിറ്റി ഉണ്ടാവും. അപ്പോൾ ഈ തരത്തിൽ നിങ്ങൾക്ക് പഠനം സ്മാർട്ടാക്കാൻ ഇതുമാതിരിയുള്ള ടിപ്സ് ഉപയോഗിക്കാം. അങ്ങനെ അല്ലാതെ ഒരിക്കലും ഒരു ഷോർട്ട് കട്ടില്ല
ബുക്ക് നിങ്ങൾ വായിച്ചേ മതിയാവും. ഒരു തവണ വായിച്ചതിന് ശേഷം കൂടുതൽ തവണ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ഫലവത്തായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഓരോ കണ്ടൻറ് വായിച്ചതിന് ശേഷം അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് സെർച്ച് ചെയ്തിട്ട് ആ ഒരു ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അത് നിങ്ങളുടെ ബ്രെയിനിൽ തങ്ങി നിൽക്കാനായിട്ടൊരു സഹായമാവും. കൂടുതൽ എത്രത്തോളം റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങളുടെ മാർക്കിലും അതിൻ്റെ വ്യത്യാസം ഉണ്ടാവും. കാര്യങ്ങൾ കാണുമ്പോൾ തിരിച്ചറിയാൻ പറ്റണം. പിന്നെ ഒന്ന് രണ്ട് കമൻസ് ഞാൻ വീഡിയോയുടെ താഴെ കണ്ടത്, മോഡേൺ അപ്രോച്ച് വേണം പഠിക്കാനെന്ന്. സോ ഈ മോഡേൺ അപ്രോച്ച് എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്, കുറച്ച് കാര്യങ്ങൾ വിശകലനം ചെയ്ത് പഠിക്കുക എന്നുള്ളതിന് മോഡേൺ അപ്രോച്ച്. അല്ലാണ്ടൊരു മോഡേൺ അപ്രോച്ച് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ദിസ് ഈസ് അഖിൽ സൈനിങ് ഓഫ്. ഗുഡ് ബൈ.